സയാസ് വേൾഡ് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെണ്ടക്ക വെച്ചിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ ഇളം വെണ്ടക്ക ഉണ്ടല്ലോ, നമ്മൾ പൊട്ടിച്ചാൽ പൊട്ടുന്ന രൂപത്തിലുള്ള വെണ്ടക്ക ഉണ്ടല്ലോ, അങ്ങനത്തെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 200 ഗ്രാമോളം വെണ്ടക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം. അങ്ങനെ രണ്ട് സൈഡും കട്ട് ചെയ്ത് ഒഴിവാക്കി നമുക്ക് നാലായിട്ട് കീറണം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിന് ശേഷം നമുക്കിത് നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. നീളത്തിൽ നാലായിട്ട് നമുക്ക് കട്ട് ചെയ്യണം. ആദ്യം നമുക്കതിൻ്റെ ഒത്ത നടുവ് ഒന്ന് കീറി കൊടുക്കാം. അതിനുശേഷം അത് രണ്ടായിട്ട് പിളർന്നിട്ടുണ്ടാവുമല്ലോ, അത് വീണ്ടും ഒന്നും കൂടെ നീളത്തിലൊന്ന് കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ നാലായിട്ട് കിട്ടും. അപ്പോൾ ഒരു വെണ്ടക്ക നമുക്ക് നാലായിട്ട് എടുക്കണം. കുറച്ച് വലിയ വെണ്ടക്ക എണീച്ചെങ്കിൽ 6 പീസായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതുപോലെ നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഓരോന്ന് നമുക്കിതുപോലെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ ഉൾഭാഗത്തുള്ള കുരുവൊന്നും കളയുന്നില്ല കേട്ടോ. ഇളയ വെണ്ടക്ക ആയതുകൊണ്ട് തന്നെ അതൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ അതങ്ങനെ എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് പിന്നെ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാനുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കടലപ്പൊടി 2 ടേബിൾ സ്പൂണുള്ള കടലപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം 1 ടീസ്പൂൺ വെച്ചാണ് മിക്സ് ചെയ്തത്, പക്ഷേ അത് ശരിയാവുന്നില്ല. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. കൊട്ടുന്നതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട. ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞ് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, വെള്ളം ഒഴിച്ച് കൊടുക്കരുതേ. അപ്പോൾ ഒന്ന് വെള്ളം തെളിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ അത് ഏത് സമയത്തും നമുക്ക് വെറുതെ ഇരുന്ന് കഴിക്കാനും അതുപോലെ ഈവനിങ്ങിൽ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ പറ്റിയതാണ്. ഇത് ഫ്രൈ ചെയ്ത് നമ്മൾ കഴിക്കുന്ന സമയത്ത് വെണ്ടക്കയാണെന്ന് ഒരിക്കലും അറിയത്തില്ല. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കരുത്. അതിലുള്ള മാവിൻ്റെ കോട്ടിങ് ഇളകും. അത് കാരണം ഒരു പാകം ഒന്ന് നന്നായിട്ട് ആയതിന് ശേഷം മാത്രം നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ 2 സൈഡ് ഇപ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് വാങ്ങാം. വാങ്ങുന്നതിന് മുമ്പ് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വാങ്ങാം. വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികളുണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിലൊക്കെ, അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർ കഴിച്ചോളും. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ തന്നെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെയുള്ള ചുവപ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അതിനടുത്തുള്ള ബെല്ലൈക്കണം കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഈ പുതിയ ഇടതായിട്ട് ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.